ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എന്താ പറയുക, മസ്യാദ് മാളിൻ്റെ ഉള്ളിലൊരു പെറ്റ് ആനിമൽസ് അതിനുള്ള ഒരു എല്ലാ സാധനങ്ങളുള്ള ഒരു കട ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിരുന്നു മോനെ ചെറിയൊരു അക്വേറിയം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാതരം മീനുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നമുക്ക് വീഡിയോ. ഇത് കണ്ടില്ല, ഇത് പുറത്ത് അവരെ കടേൻ്റെ പുറത്ത് സെറ്റ് ചെയ്തത് കേട്ടോ. അവിടെ ഉള്ളിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വലിയ കുറയും. വലിയത് വെച്ചാൽ നമ്മളെന്താ ശരിക്കും ചുമരുടെ അത്രയൊക്കെ ഉണ്ട്. ഒരു എന്താ പറയുക, റൂമിൻ്റെ അത്ര തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കിയോ എല്ലാവരും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ, എല്ലാവരെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വെക്കണം. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്താ പറയുക, ഹൃദയത്തെ തൊട്ട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇനി മുന്നോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. എല്ലാ ഒരു പെറ്റ് ആനിമൽസിന് എന്തൊക്കെ വേണോ അതെല്ലാം ഈ കടയിലുണ്ട്. അവർക്കുള്ള ഫുഡ്, അവരെ എന്താ ബെൽറ്റ് കാര്യങ്ങൾ എല്ലാം അതെ എല്ലാം ഉണ്ട്. ഫിഷൊക്കെ എത്ര തരത്തിലുള്ള ഫിഷറിയോ അത് നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. ആര് കണ്ടാലും വാങ്ങിപ്പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ചെറിയ ടോട്ടോ കേട്ടോ, കാണുമ്പോൾ വലുതായി തോന്നുന്നു. പക്ഷെ ചെറുത് നമ്മളെ കൈയിനുള്ളിലിരിക്കാൻ മാത്രമേ ഉള്ളൂ വലുപ്പം. അതേപോലെ ഉണ്ട് പൂച്ച. പൂച്ച വെച്ചാൽ അത് ഇവിടെ കൊടുക്കാനുള്ളതല്ല, അവിടുത്തെ ഈ കടേൻ്റെ ഓണറെ വീട്ടിൽ വളർത്തുന്ന പോലെ. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവച്ചതാണ്. അവരിവിടെ ആ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അവിടെ ഇവിടെ അവരവിടെ വീട്ടിലാളില്ലാത്തതുകൊണ്ട് വീട്ടിൽ പട്ടിണി അതിന് ഇവിടെ കൊണ്ടുവച്ചതാണ്, നടുക്കടയിൽ കൊണ്ടുവച്ചതാണ്. കാണുമ്പോൾ നല്ല സാധാ പിന്നെ പൂച്ചനെ പോയിട്ട്, പക്ഷേ അതല്ല പോലെ നല്ല എന്തോ ഒരു എന്താ സാധാ ഗ്യാറ്റല്ല എന്നവർ പറഞ്ഞ. അതുപോലെ ഉബേഡ്സ് ഉണ്ട്, അതുപോലെ എന്താ പറയുക, ഒരുപാട് കിളികളും എല്ലാം ഉണ്ട്. പക്ഷെ ഉള്ളിലേക്ക് കുറേ ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റിയിട്ടില്ല എനിക്ക്. നല്ല കാണുമ്പോൾ നമുക്ക് സാധാ വീട്ടിലൊക്കെ ഉള്ള പോലെ തോന്നില്ലേ. അപ്പോൾ സാധാ ഐറ്റംസ് അല്ല അത്. അതേപോലെ ഇവിടെ ഞാനൊരിത് കണ്ട്, എന്താ ഒരു അണ്ണാനപ്പോൾ ചെറിയൊരു സാധനം, എന്തോ ഒരു പേര് പറഞ്ഞു അവർ, എനിക്കെന്താ പേര് ഓർമ്മയില്ല. അതും അതേ കാണുമ്പോൾ ഇങ്ങനെ വലുതായിട്ട് വീട്ടുകൾ കാണുമ്പോൾ വലുതായിട്ട് തോന്നുന്നുണ്ട്. അത് നമ്മൾ ശരിക്കും നമ്മളെ കയ്യിനുള്ളിലിങ്ങനെ ഇരിക്കാനുള്ള അത്ര വലുപ്പമേ ഉള്ളൂ കേട്ടോ. ഫിഷ് കണ്ടില്ലേ എന്തൊക്കെ സൈസിലാണ് ഉള്ളത് അറിയോ, പല സൈസിലും ആര് കാണാൻ ആകർഷിക്കുന്ന രീതിയിലുള്ള ഫിഷാണുള്ളത് അവിടെ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഫിഷാട്ടോ, ചെറിയതാണ് ഇതെല്ലാം. ഇതൊക്കെ നല്ല രസമാണ്. ഇതാണ് ഞാൻ മോനക്ക് വാങ്ങിക്കൊത്തട്ടോ, മുകളിൽ ഞാൻ കാണിച്ചില്ല ചെറിയത്, അതാണ് ഞാൻ മോനക്ക് വാങ്ങിക്കൊടുത്തത്. എന്താ ഇതിനെ, ഇതിനെയാണ് മോനക്ക് വാങ്ങിക്കൊടുത്തത്. എന്നിട്ട് 20 എടുത്ത്. പിന്നെന്താ അതിന് ചെറിയൊരു ചെറിയൊരു അക്വേറിയം, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇന്നല്ലേ ഇതൊക്കെ ഫൈറ്റർ എന്നുള്ള ഒരു ഫിഷില്ല, അതാണ് എന്ത് ഭംഗിയാണ് കാണാൻ അറിയാം. ഇവളൊന്ന് കയറിയപ്പോൾ ഇറങ്ങാൻ തോന്നില്ല, മക്കളെ കൊണ്ട് കയറിയിട്ടാൽ കൂടുങ്ങി പോകും നമ്മൾ. നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ കാണാൻ, നല്ല വീടും വീടിനുള്ളിലൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇത് കണ്ടില്ല, ഇത് ഫൈറ്ററിൻ്റെ കൂട്ടപ്പെട്ട മീൻ തന്നെയാണ്. അതേപോലെ അക്വേറിയത്തിൽ സെറ്റ് ചെയ്ത് വെക്കുന്ന എന്താ പറയുക, ഇതിങ്ങനെ ചെടി പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അതുണ്ട്, അതൊരുപാടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അധികം ഒന്നും വീഡിയോ ലെങ്ത് കാണിച്ച് അധികം ഒന്നും എടുത്തിട്ടില്ല. അത് കണ്ടില്ലേ, ഇതേപോലെ ഇതൊക്കെയാണ് നമുക്ക് ശരിക്കും ഈ മീൻ വാങ്ങാനും മീൻ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴേ ഇങ്ങനെ വാങ്ങാത്തവർ വാങ്ങും. നമ്മൾ വാങ്ങാൻ പോയാൽ അവരെല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തന്നെട്ടോ, എല്ലാം സെറ്റാക്കിയിട്ട് കറക്റ്റ് സെറ്റാക്കിയിട്ട് തന്ന്. അതേപോലെ കണ്ടില്ലേ ഇങ്ങനെ മരത്തിൻ്റെ ഓരോരോ ഇതൊക്കെ ഉണ്ട് ഉള്ളിൽ. ഇതൊന്നുമല്ല എന്താ പറയുക, നമ്മൾ വലിയ ചില വലിയ വലിയ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ വലിയ അക്വേറിയം സെറ്റ് ചെയ്തിട്ട്, അതിനുള്ള എല്ലാ സാധനവും ഉണ്ട്. പിന്നെ ഇത് അതേപോലെ ആമ ഒരു വെള്ളത്തിലൊക്കെ ജീവിക്കുന്ന ആമയാണ് ഇത്. ഇതും കുഞ്ഞതാണ്, അധികം വലുപ്പമൊന്നുമില്ല. ഇതേപോലെ തന്നെ ചെറിയതാണ്, വീടുകൾ കാണുമ്പോൾ അങ്ങനെ വലുതായി തോന്നുന്നതാണ്.
ഇതിങ്ങനെ നമ്മുടെ അട്ടയിലും ഭയങ്കര ഒച്ച ഉണ്ടാക്കുകയാണ്. നമ്മൾ കാണുമ്പോഴത്തേക്ക് ഒച്ച ഉണ്ടാക്കിയിട്ട് പാറി പറക്കുകയാണ് ഇങ്ങനെ കൂടെ. ഇതാ ഞാൻ പറഞ്ഞ സാധനം കേട്ടോ, അത് എന്താ പേരെന്തോ പറഞ്ഞവർ, അണ്ണാനെ പോലത്തെ ഒരു സാധനമാണ് കണ്ടാ. ശരി, പെട്ടെന്ന് കാണുമ്പോൾ എലീനൊക്കെ പോലുണ്ട് കേട്ടോ. എലി ഇരിക്കാൻ തോന്നും, വെള്ള എലിയാൻ തോന്നും, പക്ഷേ അത് എലിയല്ല. ഇത് പെട്ടെന്ന് നമ്മൾ എന്താ മനുഷ്യരായിട്ട് പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു സാധനമാവുമല്ലോ. പിന്നെ വിശന്നിരിക്കാൻ പോലെ, വിശന്നിരുന്നൊക്കെ അടിക്കുന്നത്. അപ്പോൾ വിശക്കുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണമൊക്കെ കൊടുക്കണമെന്ന്. നമ്മൾ ഇതില്ല എന്താ കോളിഫ്ലവറിൻ്റെയൊക്കെ അതൊക്കെ കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഈ സലാഡിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൈസ് അതൊക്കെയാണ് അതിന് കൊടുക്കുന്നത്. പൊടിയില്ല, അതുപോലത്തെ ഒരു സാധനമാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് നിങ്ങളെ. മുട്ടക്കുള്ളതാ ഇങ്ങനെ വെള്ളം. അതേപോലെ എന്താ ഫിഷിനുള്ള ഫുഡ്, അതേപോലെ എന്താ ക്യാറ്റ് പൂച്ചക്ക്, അതേപോലെ എന്താ ഡോഗിന്, എല്ലാത്തിനുള്ള ഫുഡുകളുണ്ട്. ഫുഡുകൾ അതുപോലെ അവരെ കൂട് കാര്യങ്ങൾ. ഇതൊക്കെ വലിയ അക്വാറിയത്തിൽ സെറ്റ് ചെയ്യുന്ന സാധനമാണ്. അവർക്ക് ഫുഡ് കൊടുക്കുന്ന പാത്രങ്ങള് എന്താ കണ്ടില്ലേ നമ്മൾ. ഇത് നമ്മളെന്താ പറയുക, സൂര്യകാന്തിൻ്റെ വിറ്റാൻ തോന്നുന്നത്. അതൊക്കെ ഈ കിളികൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിട്ട്. അപ്പോൾ വീഡിയോ എടുത്ത് തന്നെ നന്നായിട്ട് ഷെയർ ചെയ്തിട്ട് പിന്നെ ണ്ടില്ലേ. ഇതൊക്കെ എന്താ അവരെ കഴുത്തിൽ കെട്ടുന്നതും ബെൽറ്റ് അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ വലിയ അക്വാറിയത്തിൽ സെറ്റ് ചെയ്തു. നല്ല ഒറിജിനൽ സാധനം, നല്ല എന്താ നല്ല വില കൂടിയ സാധനങ്ങളാണ്. വലിയ വലിയ അക്വാറിയം കണ്ടത്, അതൊക്കെ സെറ്റ് ചെയ്ത സാധനങ്ങളാണ് വലുത്. ഫോട്ടോ ചെയ്ത് വേണ്ട. ഒരു കപ്പല് അങ്ങനെ കല്ല് കണ്ടില്ലേ, ഇതൊക്കെ ഇതിലിടുന്ന അക്വാറിയത്തിൽ ഇടുന്ന. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കല്ല് അതേപോലെ എന്താ കപ്പലിൻ്റെ മുകളിലുള്ള സാധനങ്ങളുണ്ട്. എന്തായാലും ചെറിയ മക്കളെ കൊണ്ട് പോവാ. പൈസ അതൊക്കെ കയ്യിൽ, പൈസ കയ്യിൽ അതൊക്കെ പോയാലല്ലേ നമ്മൾ ഒരു പാഠം പഠിക്കും. ഇത് വേറെ ചെറിയ ചെറിയ ഫിഷുകളാട്ടോ. എന്താ പറയുക, കണ്ടിട്ടുണ്ടോ അവിടുത്തും പോരാന്ന് തോന്നുന്നു. അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. എൻ്റെ മകളുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ അവന് എന്തോ പുറത്തേക്ക് ഇങ്ങനെ താഴത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ കണ്ടതാവുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അമ്മ കരഞ്ഞിട്ട് വാങ്ങി കൊടുക്കുന്ന ഒരേ കാര്യമാണ്. ഇതൊക്കെ അല്ലാണ്ട് ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ട്. നമുക്ക് ശരിക്കും പായലൊക്കെ ഉള്ളതുപോലെയാണ്. എന്ത് സാധനം എനിക്കറിയില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും അതേപോലെ തന്നെ എന്തൊക്കെയോ നമ്മൾ ഈ കടലിനുള്ളൊക്കെ ചിപ്പിയൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ സാധനങ്ങൾ. നമ്മളടുത്തേക്ക് പോകുമ്പോഴാണ് ഒച്ച ഉണ്ടാക്കുന്നത്. ഇത് പിന്നെ ഒരു അരങ്ങൊന്നുമില്ല, നമ്മളത് നോക്കുന്നില്ല, അങ്ങനെ ഒരു ഇതിലിരിക്കുകയാണ്. ഇവരൊക്കെ അല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കും. നമ്മളെ കാണുമ്പോൾ എന്താ പറയുക, പേടിച്ചിട്ടാണോ അറിയില്ല, ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
അതേപോലെ ഇത് വേറൊരു സൈസ് ഫിഷാണ് കേട്ടോ. ഇത് എന്താ വേറെ ഒരു മോഡലേ, ഒരു ഫുള്ള് ചിറകൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടമായി ചെറിയ കുഞ്ഞു കുഞ്ഞു ഫിഷ്. നേരത്തെ ഞാൻ കാണിച്ചത് എല്ലാം ഇഷ്ടമായി, എല്ലാം ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട്, പല കളറിൽ, പച്ച, നീല, ചുമപ്പ്, വെള്ള, റോസ്, പല കളറിലുണ്ട്. ഇത് അതിൻ്റെ കുറച്ച് വലുതാണ്. ഇത് എൻ്റെ അതിൻ്റെ ഉള്ളിൽ നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ അറിയോ, ഫുള്ള് മുകളിൽ പായൽ പോലെയൊക്കെ ആയിട്ട്. ഇതൊക്കെയാണ് ഡോഗിൻ്റെയും എന്താ പറയുക പൂച്ചൻ്റെയൊക്കെ ബെൽറ്റുകളും അവർ ചങ്ങല ഓരോ അവർക്ക് കളിക്കാൻ ഓരോ സാധനങ്ങളൊക്കെയാണിത്. എല്ലാം ഉണ്ട്. ഒരു എന്താ പറയുക പെറ്റ് ആനിമൽസിനെ വളർത്തുന്നവർക്ക് ചെന്ന് കയറിയ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് തിരിച്ചു വരാം. ഇതാണ് ഞാൻ പറഞ്ഞത്, പുറത്ത് സെറ്റ് ചെയ്താണ്. വലിയ അക്വേറിയമാണ്. വലുതെന്ന് വെച്ചാൽ ഈ മീനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ വലിയതാണ്. ഞാൻ ദൂരെ നിർത്ത വീഡിയോണത്. ശരിക്കും നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല വലുപ്പത്തിൽ, നല്ലൊരു ഒരു റൂമിൻ്റെ പകുതിയോളം വലുപ്പുണ്ടാവും. അത്രയും വലിയൊരു അക്വേറിയമാണ്. മോൻ നിൽക്കുന്നല്ല, മോൻ അതിൻ്റെ മുമ്പൊന്നും വരുന്നില്ല അത് കണ്ടിട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് എന്താ പറയുക നമ്മൾ പറയണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ എൻ്റെ മോൻ രസാ കാണാൻ. ഇതാണ്ട് ഞാൻ മോനക്ക് വാങ്ങി കൊടുത്തത്. ചെറിയതാണ്, ചെറിയൊരു എന്താ പറയുക ഇത് കുറച്ച് മീൻ, ഒരു പത്തിരുപത് മീനുണ്ടാവും.